ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് നോമ്പറക്കാനും വേണ്ടി ഇതാ വീട്ടിലേക്ക് വന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോഴൊന്നും എനിക്ക് വീടെടുക്കണ ഒരു ഓർമ്മയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇങ്ങോട്ട് എത്തിയപ്പോഴാണ് എനിക്ക് എല്ലാ വീടെടുക്കായിരുന്നല്ല എന്നുള്ള ഓർമ്മ വന്നത്. അപ്പോൾ ഇതാ ഞാൻ വീട്ടിലെത്തിയ പാട് ഇതാ പിന്നെ വന്നപ്പോൾ ഒരു 2:30 ആയിട്ടുണ്ടായിരുന്നു. ഉച്ചൻ്റെ ശേഷമായിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്ന പാട് എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ വന്ന് നോക്കുമ്പോഴുള്ള അവിടുത്തെ അവസ്ഥ ഇതൊക്കെയാണ്. പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനും വേണ്ടിയുള്ള പിന്നെ ഓരോ ഒരുക്കങ്ങളിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ പൊരിച്ചുകൊണ്ടാണ് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ അതിന് ഒരു ഭാഗത്ത് ഇതാ ചിക്കന് പിന്നെ പൊരിക്കാനും വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അനിയത്തി അവിടെ പിന്നെ അതിലേക്കുള്ള പിന്നെ തക്കാളിയും ഉള്ളിയും ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കണ്ട് അതും റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നോമ്പർപ്പിച്ചാലും പരിപാടിയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ 4 ദിവസത്തിന് നിൽക്കാനും വേണ്ടി വന്നതാണ്. അപ്പം അങ്ങനെ ബിരിയാണി വെച്ചതാണ് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് നോമ്പർപ്പിച്ചാലും പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനകത്ത് ഇതാ തക്കാളിയൊക്കെ ഇതാ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ ബിരിയാണി അമ്മായിൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അമ്മായിൻ്റെ ബിരിയാണി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് അതിലേക്കുള്ള എല്ലാ സാധനങ്ങളും അനിയത്തി ഉമ്മയും കൂടിയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് അമ്മായി എന്നിട്ട് ബിരിയാണി വെക്കുന്നത്. അങ്ങനെ ഇതാ ചിക്കൻ പൊരിക്കാൻ വെച്ചിരുന്ന ആ ഒരടുപ്പത്തേക്ക് ഇതമ്മ പിന്നെ അരി വേവിക്കാനും വേണ്ടിയുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. മറ്റൊരടുപ്പത്ത് കണ്ട് പിന്നെ ചിക്കന് പൊരിക്കാനും വേണ്ടി അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ സിറ്റൗട്ടൊക്കെ ഒന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. മക്കളൊക്കെ എന്താ പരിപാടി എന്ന് അറിയാനും വേണ്ടി. അപ്പോൾ അതവർ നല്ല കളിയിലാണ് കേട്ടോ. ഫുട്ബോൾ കളിക്കുകയാണ് എല്ലാവരും കൂടി. പിന്നെ അപ്പോൾ പിന്നെ ഒരു 3:30 ഒക്കെ ആയിട്ടുണ്ട്. പക്ഷേ ചെറുതായിട്ട് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവർക്ക്. പിന്നെ അതൊന്നും പ്രശ്നമില്ല, അങ്ങനെ കളിക്കുകയാണ്. ഇവിടെ ഒരാൾ പണി ഉണ്ടെങ്കിൽ വലിയൊരു സൈക്കിൾ എടുത്തുകൊണ്ട് ഓട്ടുന്ന ആൾക്ക് കാലൊന്നും എത്തൂല, എന്നാലും ആണ്ട് ഇരുന്ന് ഓട്ടുകനെ. പിന്നെ എങ്ങനെയാണ് ഞാൻ അതിമൊന്നും ഇറങ്ങാന്നറിയില്ല. അപ്പോൾ ഞാൻ കാണാനും വേണ്ടി ഓടിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ഓടിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഈ വെറുതെ പറയണം, എനിക്ക് ഓടിക്കാനൊന്നും കഴിയൂല, അത് വലിയ സൈക്കിൾക്ക് കാലും കൂടി എത്തൂല എന്ന് പറഞ്ഞപ്പോൾ ഓടിച്ച് കാണിച്ചു തരാണ് എനിക്ക് കഴിയും എന്ന് പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോൾ ഇറങ്ങണ പരിപാടി എങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്തെ ഇവന്ന് ഒറ്റ ചാട്ടം കണ്ട് ചാടുകയാണ്, അതാണ് ഇറങ്ങണ പരിപാടി. പിന്നെ ആ കാണുന്നത് കണ്ടില്ല, എല്ലാവരും കൂടി തലട്ട് പാളി വെക്കണം. പിന്നെ അതിൻ്റെ ആങ്ങളുടെ മീൻ കുയ്യാണ് കേട്ടോ. അപ്പം എൻ്റെ ആങ്ങൾക്ക് ഇങ്ങനത്തെ ഓരോരോ പിരാന്തുകളാണ്. മീന്, പ്രാവ്, എറണാകുളം, അങ്ങനെ ഓരോരോ പിരാന്തുകളാണ് കേട്ടോ. അപ്പം പിന്നെ ഇവിടെ ഒരു ദിവസം പണിക്കാരുണ്ടായപ്പോൾ അവരെ കൊണ്ട് തിരക്ക് പിടിപ്പിച്ചുകൊണ്ട് പിന്നെ ഒരു മീൻ കുയ്യ ഉണ്ടാക്കിച്ചതാണ്, ഒപ്പം നിന്നുകൊണ്ട് ഉണ്ടാക്കിച്ചതാണ്. അപ്പം അതിൽ നിറയെ ഗപ്പികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതിൽ ഏതോ കുയ്യെന്നൊക്കെ പിടിച്ചിടുന്ന ഏതോ പിന്നെ സിലോപ്പി അങ്ങനെ എന്തൊക്കെയോ മീനാണ്. അപ്പം ആകെ വെള്ളക്കാകെ വൃത്തികേടായിരിക്കുകയാണ്. പിന്നെ അപ്പം നമ്മൾ തിന്നണ മീനല്ലേ നീറീന്, അപ്പം അത് പിന്നെ ചാവാതിരിക്കാനും വേണ്ടി കയ്യിൽ കൊടുന്നിട്ടാ തോന്നുന്നു. അങ്ങനെ അവരെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാനിതാ അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ ഇതാ അവരൊക്കെ ഓരോരോ പണികളും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഒരു ട്രിപ്പ് പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ചോറിനുള്ള വെള്ളം കണ്ട് ചൂടായി വന്നപ്പോൾ ഇതാ ഒരു ഭാഗത്തേക്ക് ആ നടുവിലുണ്ടാവുമല്ലോ ഒരു അടുപ്പ്, അതിമൊക്കെ കണ്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരടുപ്പത്തേക്ക് ഇതാ മസാല ഉണ്ടാക്കാനും വേണ്ടിയുള്ള ചെമ്പട്ടിയാണ് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ അമ്മായി പിന്നെ ബിരിയാണിക്കുള്ള മസാല ഒക്കെ റെഡിയാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചെമ്പട്ടി നല്ലോണം ചൂടായപ്പോൾ ചൂട് കയറില്ല വിചാരിച്ചുകൊണ്ട് ഇതൊക്കെയാണ് പിന്നെ അടുപ്പത്തു നിന്ന് ഇങ്ങോട്ട് ചെമ്പട്ടി ഇങ്ങോട്ട് വാങ്ങി വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടാണ് പിന്നെ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ല ഞാൻ ആ ഒരു ചൂടോടുകൂടി ഉള്ളി അതിലേക്ക് ഇട്ടാൽ കരിഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങോട്ട് വാങ്ങി വെച്ചതിന് ശേഷമാണ് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അമ്മേൻ്റെ പരിപാടി ഉണ്ടല്ല, പിന്നെ നെയ്യും മുഴുവനായിട്ട് ഇങ്ങോട്ട് കവർന്ന് പോകുന്നു ഇട്ടാനും വേണ്ടി ആ ഒരു ചൂടുവെള്ളത്തേക്ക് കഴുകിൻ്റെ ശേഷമാണ് ഇട്ടാ അതിലിട്ട് മുക്കണത്. നല്ലോണം ഇങ്ങോട്ട് പിന്നെ നെയ്യ് പോകുന്നിട്ടാനും വേണ്ടി ചെയ്യണം അങ്ങനെ. അതിൻ്റെ ഇടയിൽ ഇതാ അമ്മ ചോറിനുള്ള വെള്ളത്തേക്ക് പിന്നെ കറാമ്പൂവും പട്ടിയും പിന്നെ ഗ്രാമ്പൂവും ഉപ്പും എല്ലാം കൂടി ഇട്ടുകാണ്ടൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ളിക്ക് ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാനും വേണ്ടി ഉപ്പിട്ടുകാണ്ട് ഇതാ നല്ലോണം അവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ കിടന്ന് വാടിക്കോളും. പിന്നെ ഇതൊക്കെയാണ് ഉമ്മ ഏലക്കായും പട്ടിയും ഗ്രാമ്പും പിന്നെ കുരുമുളകും അതുപോലെ ജാതിക്കക്കുരുണ്ടല്ലോ അതെല്ലാം കൂടി ഇട്ടുകാണ്ട് നല്ലോണം ഒന്ന് പിന്നെ പൊടിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മിക്സിക്ക് എന്താ പൊടിക്കണം ഇതിന് എന്താ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം അതാ ഈ ഒരു പിന്നെ കല്ലിലിട്ടുകാണ്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പം ഞാനിവിടെ ജാതിക്കക്കുരു ബിരിയാണിക്ക് ഇടലില്ല കേട്ടോ. അവിടെ ഇഷ്ടം വേണ്ടി ജാതിക്കക്കുരുണ്ട്. ഒരു ദിവസം പോലും ഞാനും ബിരിയാണിക്ക് ഇട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതാ അമ്മായി ഉണ്ടാക്കുന്ന ബിരിയാണിക്ക് അമ്മായി ഇടട്ട ജാതിക്കക്കുരു. എങ്ങനെ ഇതാ ഉള്ളിയൊക്കെ ഇതാ ഏകദേശം വാടി റെഡി ആയിട്ടുണ്ട്.
അതുപോലെ ഇതാ ഈ ഒരു ഉള്ളിക്ക് തന്നെ ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തുകാണ്ട് പിന്നെ രണ്ടാക്കി കീറികാണ്ട് അതിൽ ഇട്ട് കൊടുത്തക്കണ്ട. ഞാനൊക്കെ എന്ന് പറഞ്ഞാല് പച്ചമുളക് അരച്ചുകാണ്ട് പിന്നെ ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ഇടണ കൊടുത്തു കൂടിയാണ്ട് ഇട്ട് കൊടുക്കലാണ്. അപ്പൊ അമ്മായി ഇങ്ങനെയാണ് ചെയ്യല്, പച്ചമുളക് ഇങ്ങനെ പിന്നെ ഒരു മൂന്നാലെടുത്തുകാണ്ടാണ് പിന്നെ ഉള്ളിക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കി പിന്നെ വെളുത്തുള്ളിനും ഇഞ്ചിനോ കൂടെ പിന്നെ അരക്കണ കൊടുത്തില് ബാക്കിയുള്ളത് കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നോമ്പൊക്കല്ല, പിന്നെ നോമ്പൊക്കായിട്ട് എരിവ് അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എരിവ് അങ്ങനെ ഇട്ടിട്ടില്ല. പിന്നെ അതുപോലെ ഇതാ ചിക്കനൊക്കെ അതിൻ്റെ അടിയിൽ ഇതാ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ചിക്കൻ പൊരിച്ച ആ ഒരു പിന്നെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ആ ഒരു വെളിച്ചെണ്ണ അതൊക്കെയാണ് ഈ ഒരു പിന്നെ മസാലയ്ക്കാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മുമ്പതാ പട്ടിയും ഗ്രാമ്പും ഏലക്കായും ഒക്കെ ഇത് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മളെ ഉള്ളിയൊക്കെ ഇതാ നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതാ തക്കാളിയാണ് ഇട്ടാ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അമ്മായി പിന്നെ ഉള്ളി വാടിൻ്റെ ശേഷം തക്കാളിയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെയാണ് ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഒന്നാണ്ട് ഇട്ട് കൊടുക്കുള്ളൂ. പിന്നെ തക്കാളി നല്ലോണം ഒന്ന് വാടി കിട്ടണം. പിന്നെ തക്കാളി ഇന്ന് കട്ട് ചെയ്തിരിക്കുന്ന ആൾ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ ഓള് കറിക്കൊക്കെ കട്ട് ചെയ്യണ മാതിരിയാണ് തക്കാളി കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബിരിയാണിക്കാവുമ്പോൾ വട്ടത്തിലാണ്ട് കട്ട് ചെയ്ത് കട്ടില്ലാണ്ടാണ് കട്ട് ചെയ്താലല്ലോ പെട്ടെന്ന് ഇങ്ങോട്ട് വാടി കിട്ടാം. അപ്പോൾ ആൾക്ക് അതറിയില്ല, ആൾ സാധാ നമ്മൾ കറിക്കൊക്കെ കട്ട് ചെയ്യണ മാതിരിയാണ് കട്ട് ചെയ്തിരിക്കണം. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വാടി കിട്ടണില്ല. അപ്പോൾ തക്കാളി പെട്ടെന്ന് വാടി കിട്ടാനും വേണ്ടി ഇതാ മൂടി വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ശേഷം ഇതാ നമ്മൾ ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ കണ്ട് പിന്നെ പച്ചമുളകൊക്കെ കണ്ട് പേസ്റ്റ് ആക്കി ഇത് അതിലേക്ക് കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം തക്കാളി ഇപ്പം വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇഞ്ചും വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് വാറി കിട്ടുവോളം ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ ഉമ്മ അതൊക്കെയാണ് പിന്നെ അരിയൊക്കെ ഒന്നാണ്ട് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം മസാല ഒക്കെ കണ്ട് റെഡി ആയിട്ടുണ്ടല്ലോ. വെള്ളമാണെങ്കിൽ അവിടെ തിളച്ച് റെഡി ആയി നിൽക്കുവാണ്. അങ്ങനെ ഇതാ ചോറിനുള്ള വെള്ളം പിന്നെ അടുപ്പത്ത് കാണ്ട് വെച്ചതിൻ്റെ ശേഷം ഇതാ മസാലം കെട്ട് ഈ ഒരു അടുപ്പത്തേക്ക് മാറ്റി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഇതൊക്കെയാണ് പിന്നെ ചിക്കനൊക്കെ അതിലേക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പിന്നെ മസാലകളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മോളും മഞ്ഞളും ഒന്നും ചേർത്തിട്ടില്ല. ഒക്കെ ചിക്കൻ പൊരിക്കുമ്പോൾ തന്നെ പിന്നെ ഇഞ്ചും വെളുത്തുള്ളിയും പിന്നെ മോളും മഞ്ഞളും ഒക്കെ ഇട്ടുകാണ്ട് കുഴച്ചുകാണ്ടാണ് ചിക്കൻ പൊരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് മസാലപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഗരം മസാലപ്പൊടി കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കനെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മളിങ്ങനെ പൊരിച്ചെടുത്തതുകൊണ്ട്. ഇനി അതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള തൈരും കൂടി കണ്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം ഒന്നാണ്ട് ഇളക്കി കൊടുത്താലും നമ്മളെ ബിരിയാണിക്കുള്ള മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാമായി ബിരിയാണിക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് മസാലയും കാര്യങ്ങളും ഒന്നും ചേർത്ത് കൊടുക്കണില്ല. പിന്നെ ബിരിയാണി മസാല ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. സാധാ ഇതിലാണ് ഉണ്ടാക്കുന്നത്. എന്നാലും നല്ല ടേസ്റ്റാണ് ബിരിയാണിക്ക്, എന്താണെന്ന് അറിയില്ല. അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോഴേക്കും ഇതമ്മ അരിയൊക്കെ നല്ലോണം കഴുകി എടുത്തതിൻ്റെ ശേഷം ഇതൊക്കെയാണ് വെള്ളത്തിൽ കണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി അരിയാണ്ട് വെന്ത് കിട്ടിയാൽ നമ്മളെ ബിരിയാണിയാണ് റെഡി ആയി കിട്ടും. പിന്നെ ഇത് അരി അടി പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെയാണ് ബിരിയാണിക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. പിന്നെ ക്യാരറ്റ് ഇതാ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തത്. അതുപോലെ ഇതൊക്കെയാണ് പിന്നെ മല്ലിച്ചപ്പ് കൊണ്ട് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ മസാലയ്ക്ക് പിന്നെ ബിരിയാണി മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മായി അത് ലാസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചിക്കനൊക്കെ ഇട്ട് ഒക്കെ റെഡി ആയതിന് ശേഷം ലാസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി ബാക്കിയുള്ള മല്ലിച്ചപ്പും ക്യാരറ്റും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇനി പിന്നെ ചോറ് ദമ്മിടുന്ന സമയത്താണ് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പം ഇതാ ചോറൊക്കെ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഇതാ നോക്കുമ്പോൾ നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അടുപ്പത്തു നിന്നാണ്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഓട്ടപാത്രത്തിൽ കണ്ട് ഊറ്റിയിടാണ്ട് ചെയ്യണത്. നേരിട്ട് ഇങ്ങോട്ട് മസാലയ്ക്ക് ഇട്ട് കൊടുക്കണില്ല. അപ്പം ഇങ്ങോട്ട് ഒരു വെള്ളം പോലെ അലിഞ്ഞു നിൽക്കും. അപ്പം ഇങ്ങോട്ട് നല്ലോണം പിന്നെ വാർന്ന് കിട്ടാനും വേണ്ടിയിട്ട് ഇതാ ഓട്ടപാത്രത്തേക്ക് ഇട്ടതിൻ്റെ ശേഷം ഒന്ന് വാർന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ ബിരിയാണി ദമ്മിട്ടെടുക്കാറുള്ളത്. അങ്ങനെ ഇതാ ചോറൊക്കെ ഊറ്റി നല്ലോണം വെള്ളമൊക്കെ വാർന്നതിൻ്റെ ശേഷം ഇതാ ദമ്മിട്ടെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ബിരിയാണി ഒക്കെ ഇതാ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കനലും ഇതൊക്കെയാണ് ആ ഒരു മൂടിൻ്റെ മുകളിലായിട്ട് കനലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ ആ ദമ്മിലും ഇങ്ങോട്ട് കിടന്നിട്ട് മസാല ഇതൊക്കെ ഇങ്ങോട്ട് പിടിക്കട്ടെ. അങ്ങനെ ബിരിയാണി ഉണ്ടാക്കുന്ന ആ ഒരു കലാപരിപാടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിൻ്റെ ശേഷം പിന്നെ അസുരസ്കാരൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഉണ്ടോ പിന്നെ നമ്മൾ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് ബ്രെഡ് വെച്ചിട്ട് സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ഇതാ നാല് മുട്ടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഉമ്മ പിന്നെ കക്കരിക്ക് ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു മുട്ടയ്ക്ക് വേണ്ടത് പിന്നെ വലിയുള്ളിയാണ് വേണ്ടത്. അപ്പോൾ വലിയുള്ളി ഞാനിത് ചെറിയ വലിയുള്ളി ആയതുകൊണ്ട് ഞാൻ ഒന്നാണ്ട് എടുത്തിട്ടുണ്ട്. വലുതാണെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം എടുത്താൽ മതി. പിന്നെ രണ്ട് പച്ചമുളകും ആണ്ട് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 1/4 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടിയാണ് വേണ്ടത്. എന്നിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. പിന്നെ ഈ ഒരു ബ്രെഡ് പൊരി എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. അങ്ങനെ ഇതാ നമ്മൾ മുട്ടയുടെ കൂട്ടൊക്കെ ഇതാ നല്ലോണം പിന്നെ അരച്ചിത റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് പിന്നെ മല്ലിച്ചപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നിങ്ങനെ പൊരിക്കുമ്പോഴൊരു രസത്തിനും വേണ്ടി അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ഈ ഒരു കക്കരിക്ക കട്ട് ചെയ്തെടുക്കുന്നത് ബിരിയാണിക്ക് തൈര് ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്. കക്കരിക്കും തക്കാളിയും വലിയുള്ളിയും പിന്നെ പച്ചമുളകൊക്കെ ഇട്ടുകാണ്ട് തൈരും കൂട്ടാൻ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഉമ്മാൻ്റെ ആ ഒരു പണികളൊക്കെ അവിടെ നടക്കട്ടെ. വെള്ളം ഉണ്ടാക്കലും വത്തക്ക ഉണ്ടാക്കലൊക്കെ അതിൻ്റെ അടിയിൽ അവിടെ നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മളെ പണി ഏതായാലും നോക്കാം. പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഇതാ ബ്രെഡാണ്. അങ്ങനെ ബ്രെഡ് ഇതാ പിന്നെ 2 കഷ്ണമാക്കി എടുക്കുകയാണ് കേട്ടോ. ഒരു കോണാകൃതിയിലാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ ബ്രെഡ് പകുതി ബ്രെഡാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. ഇനി ഏതായാലും മുട്ടയുടെ ആ കൂട്ട് ബാക്കിയുള്ളതിനനുസരിച്ച് പിന്നെ ബ്രെഡ് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇനി നമുക്ക് ഏതായാലും ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പം അതിനായിട്ട് ഇതാ ഞാനൊരു പാൻ ഇതാ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ഒന്നാകെ ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുത്തുകൊണ്ടാണ് നമ്മൾ ബ്രെഡ് പൊരിച്ചെടുക്കുന്നത്. അപ്പം ഇനി നമുക്ക് എല്ലാ ബ്രെഡുകളും ഒന്നാണ്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ എന്നും പറയണ പോലെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റിലൂടെ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രെഡൊക്കെ പൊരിക്കുന്ന അടി കൂടിയാണ് നമ്മളെ ഫ്രണ്ട് പിന്നെ നമ്മളെ വീട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലുള്ളതൊന്നും അവളറിയില്ല, അവൾ വേറൊരാവശ്യത്തിന് വേണ്ടിയാണ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും പിന്നെ ഞാൻ ബ്രെഡ് പൊരിക്കണതൊക്കെ അനിയത്തിന് ഏൽപ്പിച്ച് കാണാൻ അവളേറ്റ് വർത്താനം പറഞ്ഞു കുത്തിർന്നു. കുറേ നേരം വർത്താനം പറഞ്ഞു കുത്തിർന്നു. വീഡിയോ ഒന്നും പിന്നെ മുഴുവനായിട്ട് എടുക്കാനും വേണ്ടി ഒന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ മക്കളെല്ലാവരും കൂടി കളിയൊക്കെ കഴിഞ്ഞത് ബ്രെഡൊക്കെ തിന്ന് പകുതിയാക്കിയിട്ടുണ്ട്. വെള്ളം കുടിക്കലും പിന്നെ ബ്രെഡ് തിന്നലും അവർക്ക് നല്ലോണം കളിയൊക്കെ കഴിഞ്ഞപ്പോൾ വിശന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ അടുക്കളയിലത്തെ ഒരുവിധ പരിപാടികളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ പിന്നെ തൈരുണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇതൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ബിരിയാണി തിന്നണ നേരത്തെ അപ്പോഴാണ് തൈര് ഒഴിച്ച് കൊടുക്കണുള്ളൂ. അങ്ങനെ ഇതാ ബ്രെഡും ആണ്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് ബാക്കി ഇനി ഇത്രേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ മക്കൾ തിന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കുള്ള ഇത് അത്യാവശ്യം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ സമയമൊക്കെ ഒരുപാടായിട്ടുണ്ട്. ചെറുതായിട്ട് ഇടിയൊക്കെ മുരളണമുണ്ട്. അപ്പോൾ ഏതായാലും മക്കളെ കുളിപ്പിക്കാനും വേണ്ടി ഇതാ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ മൂന്നാക്കും ഭയങ്കര കലാപരിപാടി ഉണ്ട്. അപ്പോൾ എന്താ നോക്കുമ്പോൾ ഗോതമ്പ് പൊടിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടുത്തെ മിക്സി പിന്നെ ജാറിന് എന്താ ഒരു പൊടിക്കുന്ന പ്രശ്നം ഉണ്ടെന്ന്. അപ്പോൾ അതിലിട്ട് പൊടിക്കാൻ വയ്യ. അപ്പോൾ പിന്നെ പിന്നെ ഈ ഒരു ഉരലിട്ടിട്ട് നല്ലോണം പൊടിച്ചുകാണ്ടാണ് പ്രാവക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആകെ ഒരു മൂന്നാല് പ്രാവുണ്ട്. ഒരു പ്രാവിന് കുട്ടിയുണ്ട്. അപ്പോൾ അതിനുള്ള തീറ്റയൊക്കെയാണ് റെഡിയാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കുളിമുറിൻ്റെ മുകളിലായിട്ടാണ് കൂടുള്ളത്. അപ്പോൾ പ്രാവളെ നോക്കുമ്പോഴൊന്നും കാണാമല്ലോ, ഒക്കെ പെരപ്പുറത്തിൻ്റെ മേലെയാണ് ഉള്ളത്. അപ്പം ഇനി ഏതായാലും വരെ മൂന്നാളൊന്ന് കുളിപ്പിച്ച് അകത്തൊക്കെ ഒന്ന് കയറ്റട്ടെ. ഇടിയും മഴയൊക്കെ വരുന്നുണ്ട്. പിന്നെ അപ്പോൾ പിന്നെ ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി നിന്നില്ല കേട്ടോ. നല്ല മഴയും ഇടിയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ നോമ്പറക്കണമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാവുന്നതാണ്. ഓക്കേ, അസ്സലാമു അലൈക്കും.